ഹലോ. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ F22 എന്ന eSSL ഒരു മോഡല് ഡബിൾ ഡോർ മാഗ്നറ്റായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇവിടെ 3 കേബിളാണ് എത്തിയിരിക്കുന്നത്. ഒന്ന് സ്വിച്ചിലേക്ക്, ഒന്ന് ലോക്കിലേക്ക്, ഒന്ന് വന്നിട്ട് അതിൻ്റെ സപ്ലൈയിലേക്ക്. സപ്ലൈ മുകളിലാണ് നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നെറ്റ്വർക്ക് കേബിൾ ഓൾറെഡി എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നാമത്തെ ലൈനാണ്. ഒന്നാമത്തത് ലോക്കിലേക്കാണ്. അതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് അത്രയേ ഉള്ളൂ. അത് നേരെ വന്ന് ലോക്കിൽ എൻഡ് ചെയ്യുന്നു. അത് ഓൾറെഡി കേബിളിൻ്റെ കോൺട്യൂൾട്ടെല്ലാം നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളത് പുള്ള് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് പിന്നെ രണ്ടെന്ന് മാർക്ക് ചെയ്ത ലൈനാണ്. അത് വന്നിട്ട് നേരെ എക്സിറ്റിലേക്കാണ്. എക്സിറ്റ് സ്വിച്ചിന് വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നത്. അതിന് 2 ലൈൻ മാത്രം. ഇവിടെ ചെയ്തിരിക്കുന്ന നെറ്റ്വർക്ക് കേബിളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നെറ്റ്വർക്ക് കേബിളാകുമ്പോൾ ബ്രാഞ്ചിങ് ചെയ്യും. ഇനി നാളെ അത് മാറ്റി വേറൊരു ഫിംഗർ പ്രിൻ്റ് എക്സിറ്റ് ഡിവൈസ് വെക്കണമെങ്കിൽ നമുക്ക് ചെയ്യാം. കാരണം F12 സപ്പോർട്ട് ചെയ്യും. F12 4 പോയിൻ്റാണ് വേണ്ടത്. ആ 4 പോയിൻ്റ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ നമ്മളിപ്പോൾ 2 പോയിൻ്റ് എടുത്തിട്ടുള്ളൂ. ഈ ഡിവൈസ് അൺപാക്ക് ചെയ്യുവാണ്. അതിൽ F22 ഉണ്ട്, നെറ്റ്വർക്ക് കേബിളുണ്ട്, അതിൻ്റേതായ ആക്സസറീസ്. പിന്നെ ബാക്ക് സൈഡാണത്. ബാക്ക് സൈഡിലെ കണക്റ്റേഴ്സ് കുറച്ച് ഉള്ളിലേക്ക് ചേർന്നാണ്. അത് നേരെ കണക്ട് ചെയ്യുന്നു. അതിനാവശ്യമുള്ള കണക്റ്റേഴ്സ് നമുക്ക് ആവശ്യമുള്ളത് DC-യും ഇത് നെറ്റ്വർക്കിൻ്റെയും ലോക്കിൻ്റെയും മാത്രമേ ഉള്ളൂ. അത് കട്ട് ചെയ്ത് നമ്മൾ കണക്ട് ചെയ്തു. അതിൻ്റെ കോൺഫിഗറേഷൻ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനത് ഇതിൽ തന്നെ നോട്ട് ചെയ്തേക്കാം. കണക്ഷൻ ഡീറ്റെയിൽ ലാസ്റ്റ് ഇട്ട് തരാം. പിന്നെ അഡീഷണൽ കിടക്കുന്ന കേബിൾ നെറ്റ്വർക്കിൻ്റെ കേബിളാണ്. നെറ്റ്വർക്കിൻ്റെ കേബിൾ നമ്മൾ കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. കാരണം അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് 1 2 3 4 എന്നുള്ള ബേസിൽ ഇതിൻ്റെ കണക്ഷൻ ഡയഗ്രം ഞാൻ കറക്റ്റായിട്ട് ഒരു ഡയഗ്രം പോലെ എടുത്ത് നെക്സ്റ്റ് ഇതിൻ്റെ ലാസ്റ്റ് പോസ്റ്റ് ചെയ്തേക്കാം. മൂന്നാമത്തെ ലൈനാണ് സപ്ലൈ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ റെഡും ബ്ലാക്ക് അറിയാലോ, സപ്ലൈ ആയിട്ട് തന്നെ പോകുന്നത്. പിന്നെ വരുന്നതെന്ന് പറയുന്നത് നമ്മൾ കൊടുത്ത രണ്ടാമത്തെ ലൈൻ അത് സ്വിച്ചാണ്. സ്വിച്ചിൻ്റെ അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് പോയിൻ്റ് BUT-ലേക്ക്. എക്സ്ട്രീമെൻ്റ് നമ്മളിപ്പോൾ നെറ്റ്വർക്ക് ഷോർട്ട് ചെയ്താൽ കൊടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അങ്ങനെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ബ്ലോക്കിൻ്റെ സൈഡിലേക്ക് വരാം. ഇപ്പോൾ അതിൻ്റെ മെറ്റാലിക് പീസ് എന്ന് പറയുന്നത് ലോക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിടിക്കാനുള്ള മെറ്റാലിക് പീസ് ഫിക്സ് ചെയ്തിട്ടില്ല. ഇത് ഡബിൾ ഡോർ മാഗ്നറ്റ് ആണ്. ഓൾറെഡി നമ്മൾ കേബിൾ നേരത്തെ വലിച്ചായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് ടൈറ്റ് ചെയ്യുവാണ്. കറക്റ്റ് മെഷർമെൻറ്റ് നോക്കി കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ സപ്ലൈ മുകളിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒന്നും പുറത്ത് കാണുന്നില്ല. ഓൾറെഡി കോൺട്യൂൾട്ട് കാര്യങ്ങൾ നമ്മൾ പ്രോജക്റ്റിന് മുമ്പ് തന്നെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വൃത്തിയായി ചെയ്യാൻ പറ്റിയത്. മാഗ്നറ്റിൻ്റെ ബേസ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സപ്ലൈ ഓൺ ആയതുകൊണ്ട് ലോക്ക് കണക്റ്റഡ് ആണ്. അത് വലിക്കാൻ ശ്രമിച്ചാൽ വലിയില്ല. രണ്ട് സൈഡിലും വെച്ചു. നമ്മൾ എക്സിറ്റിന് വേണ്ടി വെച്ചിരുന്ന പോർഷനിൽ നമ്മളൊരു ബട്ടണും വെച്ചിട്ടുണ്ട്. വൺസ് ആ ബട്ടൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സപ്ലൈ ഡിസ്കണക്റ്റ് ആവും. അത് ലോക്ക് റിലീസാവും. ഇപ്പോൾ ലോക്ക് റിലീസ് ആയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ടൈം ഗ്യാപ്പിൽ പിന്നെ റിട്ടേൺ വരും. ഇപ്പോൾ വലിച്ചാൽ പോയിട്ടില്ല. നമ്മളൊന്നുകൂടി ടെസ്റ്റ് ചെയ്യുവാണ്. ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ലോക്ക് റിലീസായി. ഇപ്പോൾ വലിച്ചാൽ പോരും അത്. ഓക്കെ, ശരിക്കും വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇതാണ്. ചെറിയ ഐഡിയ പരമായി ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റും.